നമസ്കാരം. തൃശൂർ ജില്ലയിലെ നവകേരള സദസ്സിന് ഇന്നാണ് തുടക്കമായത്. അതോടൊപ്പം പരിപാടിയുമായി ബന്ധപ്പെട്ട് നിരവധി സംഭവങ്ങളും ഇന്നുണ്ടാകുകയും ചെയ്തു. നവകേരള സദസ്സിൽ അവതാരകയെ തിരുത്തി മുഖ്യമന്ത്രി പിണറായി വിജയൻ രംഗത്ത് വന്നിരുന്നു. തൃശൂരിൽ നടന്ന നവകേരള സദസ്സിലായിരുന്നു സംഭവം. മുഖ്യമന്ത്രിയെ കൈയടിച്ച് സ്വീകരിക്കണമെന്നായിരുന്നു അവതാരക മൈക്കിലൂടെ വേദിയോട് ആവശ്യപ്പെട്ടത്. എന്നാൽ അവതാരകയെ മുഖ്യമന്ത്രി തിരുത്തി. അവതാരക പറഞ്ഞ് കൈയടിപ്പിക്കേണ്ടെന്ന് മുഖ്യമന്ത്രി പറഞ്ഞു. അതേസമയം മുഖ്യമന്ത്രിയുടെ പൈലറ്റ് വാഹനം ഇടിച്ച് ഇരുചക്ര വാഹന യാത്രക്കാരന് പരിക്കേറ്റു. അത്തിക്കപ്പറമ്പ് പുത്തൻ വീട്ടിൽ റഷീദിനാണ് പരിക്കേറ്റത്. നവകേരള സദസ്സിന്റെ ഭാഗമായി മന്ത്രിമാർ സഞ്ചരിച്ചിരുന്ന ബസിന്റെ പൈലറ്റ് വാഹനമാണ് ബൈക്ക് യാത്രക്കാരനെ ഇടിച്ചത്. ചേലക്കരയിലെ പരിപാടി കഴിഞ്ഞ് മടങ്ങുന്നതിനിടെ ചെറുതുരുത്തിൽ വെച്ച് ഇന്ന് വൈകിട്ടായിരുന്നു അപകടം. പരിക്കേറ്റ യുവാവിനെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. അതുപോലെ മുഖ്യമന്ത്രിക്കെതിരെ യൂത്ത് കോൺഗ്രസിന്റെ കരിങ്കൊടി പ്രതിഷേധവും വിവിധയിടങ്ങളിൽ നടന്നു. ചേലക്കര, വാഴക്കോടും വിയ്യൂരും പ്രതിഷേധമുണ്ടായി. ഇന്ന് വാർത്താ സമ്മേളനത്തിൽ കോൺഗ്രസിനെതിരെ മുഖ്യമന്ത്രി രൂക്ഷ വിമർശനവും നടത്തി. നവകേരള സദസ്സിന്റെ വേദിയിലേക്ക് ഓടിക്കറാൻ ശ്രമിച്ചയാളെ പോലീസ് പിടികൂടിയതായിരുന്നു മറ്റൊരു സംഭവം. ആര്യമ്പാടി സ്വദേശി റഫീഖാണ് പിടിയിലായത്. തിങ്കളാഴ്ച വൈകിട്ട് മുളങ്ങുന്നതുകാവിൽ ആരോഗ്യ സർവകലാശാല മൈതാനത്ത് നടന്ന നവകേരള സദസ്സിനിടെയാണ് സംഭവം. മുഖ്യമന്ത്രി പിണറായി വിജയൻ പ്രസംഗം അവസാനിപ്പിച്ചതിന് തൊട്ടു പിന്നാലെ മാധ്യമപ്രവർത്തകർ ഇരിക്കുന്ന ഭാഗത്തു കൂടിയാണ് ഇയാൾ ഓടിക്കയറാൻ ശ്രമിച്ചത്. നവകേരള യാത്ര ഇന്നാണ് തൃശൂർ ജില്ലയിൽ പ്രവേശിച്ചത്. 6 ജില്ലകളും 60 നിയോജക മണ്ഡലങ്ങളും പിന്നിട്ടാണ് നവകേരള സദസ്സ് ഇന്ന് തൃശൂർ ജില്ലയിലെത്തിയത്. 16 ദിവസത്തെ പര്യടനം പൂർത്തിയായി. മഞ്ചേശ്വരം മുതൽ പാലക്കാട് ജില്ലയിലെ അവസാന കേന്ദ്രമായ തരൂർ മണ്ഡലത്തിലെ വടക്കഞ്ചേരി വരെ അഭൂതപൂർവമായ ജനക്കൂട്ടമാണ് എത്തിയത്. നേരിട്ടെത്താൻ കഴിയാത്തവർ വഴിയോരങ്ങളിൽ കാത്തുനിന്ന് ഈ യാത്രയെ അഭിവാദ്യം ചെയ്യുകയാണെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ ഇന്ന് രാവിലെ വ്യക്തമാക്കിയിരുന്നു. LDF സർക്കാർ അധികാരത്തിലെത്തിയ ശേഷം തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളെ അസ്ഥിരപ്പെടുത്തുന്ന നടപടികളാണ് സ്വീകരിച്ചുകൊണ്ടിരിക്കുന്നത് എന്ന ആരോപണം ഉന്നയിച്ചു കേട്ടു. 14 ജില്ലാ കൗൺസിലുകൾ ഒറ്റയടിക്ക് പിരിച്ചുവിട്ട് അധികാര വികേന്ദ്രീകരണത്തിന്റെ കഴുത്തിൽ കത്തിവെച്ചവരാണ് ഇത് പറയുന്നത്. കേരളത്തിലെ അധികാര വികേന്ദ്രീകരണത്തിന്റെ ചരിത്രവും അതിനെ തുരങ്കം വയ്ക്കാൻ നോക്കിയവരും ആരാണെന്നും ഞാനിവിടെ വിശദീകരിക്കാൻ ആഗ്രഹിക്കുന്നില്ല. നവകേരള സദസ്സ് നടത്തിപ്പിനാവശ്യമായ തുകയിൽ ഒരു ചെറിയ വിഹിതം തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ നൽകുന്നതുമായി ബന്ധപ്പെട്ടായിരുന്നു മറ്റൊരു പ്രചാരണം. നവകേരള സദസ്സ് സംസ്ഥാന സർക്കാരും തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളും സംയുക്തമായി നടത്തുന്ന ഔദ്യോഗിക പരിപാടിയാണ്. സ്വാഭാവികമായും സംഘാടനത്തിന്റെ ഭാഗമായിട്ടുള്ള തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾക്ക് നവകേരള സദസ്സിന് ആവശ്യമായ ചെലവിൽ വിഹിതം നൽകുന്നതിന് സർക്കാർ അനുമതി ആവശ്യമാണ്. നവകേരള സദസ്സ് മുൻ മാതൃകകളില്ലാത്ത ഒരു പരിപാടിയാണ്. അതുകൊണ്ട് തന്നെ മുൻകൂട്ടി പഞ്ചായത്ത് രാജ് നിയമത്തിൽ, മുനിസിപ്പാലിറ്റി നിയമത്തിലോ ഇത്തരമൊരു പരിപാടിയെക്കുറിച്ച് സൂചിപ്പിച്ചിട്ടില്ല. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ കൂടി ഏറ്റെടുത്ത് നടത്തുന്ന ഈ പരിപാടിയുടെ വിജയത്തിനായുള്ള അനുമതിയാണ് സർക്കാർ നൽകിയത്. അതിന് പരിധി നിശ്ചയിച്ചിട്ടുണ്ടെന്നും മുഖ്യമന്ത്രി പറഞ്ഞു. ആദ്യം പണം നൽകുന്നതിന് തീരുമാനിച്ച ഒരു നഗരസഭ പിന്നീട് ഇതിനെതിരെ കോടതിയിൽ പോകുന്ന സാഹചര്യമുണ്ടായി. അത് പ്രതിപക്ഷ നേതാവിന്റെ പ്രേരണ മൂലമാണെന്നാണ് മനസ്സിലാക്കുന്നത്. ആ ഉത്തരവ് റദ്ദാക്കുന്നതിനുള്ള യാതൊരു നടപടിയും കോടതി സ്വീകരിച്ചില്ല. ഇതിനെയാണ് നവകേരള സദസ്സിന് വേണ്ടിയുള്ള പിരിവെന്ന് പറയുന്നത്. നിരവധി UDF MLAമാർ വിവിധ പരിപാടികൾക്ക് വേണ്ടി തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ തുക ഉപയോഗിക്കുന്നതിനുള്ള അനുമതി ആവശ്യപ്പെട്ട് സർക്കാരിനെ സമീപിച്ചിട്ടുണ്ട്. പലതിനും അനുമതി നൽകിയിട്ടുമുണ്ട്. സർക്കാരും തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളും യോജിച്ച് നടപ്പാക്കുന്ന ഒരു പരിപാടിയിൽ പണം ചെലവഴിക്കേണ്ടത് തദ്ദേശ സ്വയംഭരണ സ്ഥാപനത്തിന്റെ ഉത്തരവാദിത്തമാണ് എന്നതും വിസ്മരിക്കരുത്. സ്വന്തം അനുഭവങ്ങൾ മറന്ന് ജനം നുണകളുടെ പിന്നാലെ പോകില്ല. UDF MLAമാർ ബഹിഷ്കരിച്ച മണ്ഡലങ്ങളിൽ റെക്കോർഡ് സൃഷ്ടിച്ച് ഒഴുകിയെത്തുന്ന സദസ്സാണ് ഇതിന് തെളിവ്. ഈ ജനങ്ങൾക്ക് മുന്നിൽ ഒരു വ്യാജ ആക്ഷേപം വില പോകില്ല എന്ന് മാത്രം ഓർമ്മിപ്പിക്കുന്നുവെന്നും മുഖ്യമന്ത്രി പറഞ്ഞു.